നമസ്കാരം. സ്വപ്നയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്ക് അറിയാനുള്ളത്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് അറിയാനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ജയിലിൽ വധഭീഷണി ഉണ്ടായി എന്ന് പറയുന്നു. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വാക്കാലും പരാതിയായിട്ടും മജിസ്ട്രേറ്റിന് മുന്നിൽ സ്വപ്ന അവതരിപ്പിക്കുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ സ്വപ്ന സേഫായി, കാരണം സ്വപ്നയെ ഒരു കൊതുക് അടിച്ചാൽ പോലും സ്വപ്നയ്ക്ക് സ്വന്തം ജീവന ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും പരാതി നൽകുകയോ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോവുകയും ചെയ്യാം. കാരണം സ്വപ്ന കടുത്ത സമ്മർദ്ദമാണ് ജയിലിൽ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പലരും സ്വപ്നയെ വന്ന രഹസ്യമായി കാണുന്നു. പോലീസുകാർ വഴിയും അതുപോലെ ജയിൽ ഉദ്യോഗസ്ഥർ വഴിയുമൊക്കെ പല സന്ദേശങ്ങളും കൈമാറുന്നു. ഇതൊക്കെ എന്തിനാണ്, ആരെയൊക്കെ രക്ഷിക്കാനാണ്? ഈ ചോദ്യമാണ് കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ അടക്കമുള്ള മാധ്യമങ്ങളും അല്ലെങ്കിൽ പൊതുജനവും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വപ്നയും സരിത്തും മാപ്പ് അവരെ ഒരു പ്രതിയായിട്ടാണ് ആദ്യം കൊണ്ടുവന്നത്. സ്വപ്ന പ്രധാന പ്രതിയായിട്ട്, കേസിലെ രണ്ടാം പ്രതിയാണ് സ്വപ്ന, ഒന്നാം പ്രതി സരിത്ത്, മൂന്നാം പ്രതി സന്ദീപ് നായർ, അങ്ങനെയാണ് അതിന്റെ കണക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചതിൽ നിന്ന് സ്വപ്ന ഇതിലെ ഒരു പങ്കാളി മാത്രം അല്ലെങ്കിൽ ഇതിൽ ഒരു ചട്ടുക മാത്രമാണ് എന്ന കാര്യം ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സ്വപ്നയും അതുപോലെ തന്നെ സരിത്തും ഒക്കെ മാപ്പ് സാക്ഷികൾ ആ ലിസ്റ്റിലേക്ക് കോടതി പെടുത്തും എന്ന ഒരു ചിന്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഈ കേസിൽ ഉൾപ്പെട്ട യഥാർത്ഥ ആൾക്കാരുടെ അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയവരുടെ ആർക്കു വേണ്ടിയാണോ സ്വപ്ന ഈ സ്വർണ്ണക്കള്ളക്കടത്തും മറ്റ് പരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചത് എന്നതിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് സ്വപ്നയ്ക്ക് മേൽ ഇത്രയധികം സമ്മർദ്ദം ജയിലിലും മറ്റിടങ്ങളിലും ഉണ്ടാകുന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നു. പൊതുവെ സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നും രണ്ടും പ്രതികളായ പി എസ് സരിത്തിനെയും സ്വപ്ന സുരേഷിനെയും ഇഡി ഇന്നും ചോദ്യം ചെയ്യുമെന്നറിയുന്നു. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടാണ് ഇവരെ ഒന്നുകൂടി ജയിലിലെത്തി, അട്ടക്കുളങ്ങര ജയിലിലെത്തി ചോദ്യം ചെയ്യുന്നത് എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. ഈ കാര്യങ്ങൾ ഇവരിൽ നിന്ന് ലഭിക്കുന്ന മൊഴിയുമായി ബന്ധപ്പെട്ട് വേണം ഇനി സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്യാനായിട്ട്. എന്നാൽ ചിത്രം ഏതാണ്ട് പൂർണ്ണമായി വ്യക്തമാകും എന്നാണ് മനസ്സിലാകുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. ജയിലിൽ തനിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന് മജിസ്ട്രേറ്റിന് മുമ്പാകെ സ്വപ്ന പരാതി നൽകിയിരുന്നു. പിന്നീട് ദക്ഷിണ മേഖല ഡി ഐ ജിയുടെ അന്വേഷണത്തിൽ പരാതിയില്ലെന്നും അഭിഭാഷകനെ പറ്റിയ പിഴവ് മാത്രമായിരുന്നു അതൊന്നും മാറ്റി പറഞ്ഞു. ഇതിന്റെ നിജസ്ഥിതി വ്യക്തമായി തന്നെ സ്വപ്നയിൽ നിന്ന് ചോദിച്ചറിയും എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ ജയിൽ അധികൃതരുടെ സാന്നിധ്യമില്ലാതെ ചോദ്യം ചെയ്യണമെന്നാണ് ഇഡി കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഇതിൽ ജയിൽ വകുപ്പിന്റെ നിലപാട് അറിഞ്ഞ ശേഷം കോടതി ഇന്ന് മറുപടി നൽകും. അതിനുശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ. അതുപോലെ റിമാൻഡിലുള്ള പ്രതിയെ ജയിൽ അധികാരികളുടെ സാന്നിധ്യത്തിൽ അല്ലാതെ ചോദ്യം ചെയ്യുന്നത് ജയിൽ ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ജയിൽ വകുപ്പിന്റെ നിലപാട്. അതും കോടതി അറിയിക്കും. കോടതി അത് അംഗീകരിച്ചാൽ ജയിൽ സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിലായിരിക്കും ചോദ്യം ചെയ്യൽ. ജയിൽ അധികൃതരുടെ സാന്നിധ്യമുണ്ടായാൽ സ്വപ്ന പലതും തുറന്നു പറയാൻ തയ്യാറാകില്ല എന്ന കാര്യം ഇഡി ചൂണ്ടിക്കാട്ടും. സ്വപ്നയുടെ ശബ്ദരേഖ ചോർന്നതിനെ പറ്റിയും ഇഡി ചോദിച്ചറിയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, സ്വപ്നയെ ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് ശ്രമിച്ചെങ്കിലും കസ്റ്റംസ് സംബന്ധിച്ചിരുന്നില്ല. കേസെടുക്കാത്തതിനാൽ കോടതിയിലും അപേക്ഷ നൽകാനാവാതെ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇഡിയുടെ ചോദ്യം ചെയ്യലിന് ശേഷമായിരുന്നു ശബ്ദരേഖ പുറത്തു വന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനും അന്വേഷണം അട്ടിമറിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമെന്ന നിലയ്ക്കാണ് ഇഡി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സ്വപ്നയോടും സരിത്തിനോടും ചോദിച്ചറിയും എന്നാണ് മനസ്സിലാകുന്നത്. അതിനുശേഷമായിരിക്കും സി എം രവീന്ദ്രനെ അദ്ദേഹത്തോട് എന്ത് ചോദിക്കണം, അദ്ദേഹത്തെ എങ്ങനെ ചോദ്യം ചെയ്യണം എന്ന കാര്യത്തിൽ തീരുമാനിച്ച് അടുത്ത നോട്ടീസ് നൽകുക. ഇനിയിപ്പോൾ ആ നോട്ടീസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് പനിയാണ്, ചുമയാണ്, ജലദോഷമാണ് എന്ന് പറഞ്ഞ് വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമോ എന്നൊന്നും നമുക്കറിയില്ല. രവീന്ദ്രൻ സത്യസന്ധനും നീതിമാനും വിശ്വസിക്കാവുന്നവനും ഒക്കെയാണെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ മിനിസ്റ്റർ പറഞ്ഞത്. എന്തൊക്കെയായാലും ശരി, ഈ ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിൽ നിന്ന് ഇന്നിപ്പോൾ ചോദ്യം ചെയ്യലിന് ശേഷം ലഭിക്കുന്ന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കിയതിൽ നിന്ന് മനസ്സിലാക്കിയതിനു ശേഷം നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. വെബ് ഡെസ്ക് 10 മിനിറ്റ് ന്യൂസ്.